Hare Rama Hare Rama, Rama Rama Rama, Hare Hare, Hare Hare Rama Krishna, Hare Rama Hare Rama Rama Hare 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 Krishna, Krishna Hare Krishna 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 Hare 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 Rama Hare Rama Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna, Krishna Hare Hare Hare, Krishna Krishna Hare Krishna Hare Rama Hare Rama Rama Hare Hare Krishna Hare Krishna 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 Hare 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 Rama Hare Rama Rama Hare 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 Krishna, Sri Radha Govinda Mandir ISKCON ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും വിശ്വാസംസകൾ. വേഗം നിർത്താം. ഒരു നല്ല ദിവസമായിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ മുടക്കം വരണ്ട എന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ടുള്ളതാണ്. ഒരു ശ്ലോകം എടുത്തിട്ട് നമുക്ക് വേഗത്തിൽ നിർത്താം കേട്ടോ. എല്ലാവരും തിരക്കിലായിരിക്കും അല്ലെ. കുറെ ഭഗവാൻ നിവേദ്യങ്ങളും വിഭവങ്ങളും ഒക്കെ ഉണ്ടാക്കണം. എല്ലാവരും ഫാമിലിയിലുള്ള മറ്റുള്ള മക്കളും കൊച്ചുമക്കളും ഒക്കെ വന്നിട്ട് അപ്പൊ എല്ലാവരും ബിസി ആയിരിക്കും അല്ലെ. അതുകൊണ്ട് തന്നെ കുറച്ച് ആൾക്കാരായിട്ട് നമുക്ക് വേഗത്തിൽ ഒരു ശ്ലോകം എടുത്തിട്ട് വേഗം നിർത്താം കേട്ടോ. ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരാന്തസ്യാനനാശനാശരാഗിയ ശശ്രുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാമഹ്യം ദദാതി സുദാതി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സ്തുതി സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തിം. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ശ്രീല പ്രഭുപാദിക്ക് ജഗന്മരാജ് ദേവതായ ഗൗരപ്രേമാനന്ദേ. ഹരേ കൃഷ്ണ. മദേവബന്ധോ മത്സംഗിൻ മദ്ഗുരു മന്മഹാദന അന്നിഷ്ടാരകമദ്ഭാഗ്യമദാനന്ദാനമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം 23-ാം അധ്യായം ശ്ലോകം 10. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവഹുതിരുവാച ജാതം വദദ്വിജവൃഷൈതമോഗയോഗാ മായാദിവേദൈ വിഭോ തദവൈമി ഭർത്തഃ. യസ്തേഭ്യദായി സമയ സകൃതംഗസംഗോ ഭൂയാദ്ഗരീയസി ഗുണാ പ്രസവസദീനാം. ദേവഹുതിരുവാച രാധം വദദ്വിജവൃഷൈതമോഗയോഗാ മായാദിവേദൈ വിഭോ തദവൈമി ഭർത്തഃ. യസ്തേഭ്യദായി സമയ സകൃതംഗസംഗോ യാദ്ഗരീയസി ഗുണാ പ്രസവസദീനാം. ഹരേ കൃഷ്ണ. നമുക്ക് ചൊല്ലാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവഹുതിരുവാച ദേവഭൂതിരുവാച. ശാതം വദദ്വിജ വൃഷൈതദമോ അമോഘ യോഗ. മായാദിവേദൈ വിഭോ തദവൈ വിവർത്തഃ. യസ്തേ വേദായി സമയ സകൃതംഗ സംഗോ. ഭൂയാദ്ഗിരീയസി ഗുണാ പ്രസവസദീനാം. ദേവഹുതിരുവാച ശാതം വദതി വൃഷൈ തദമോഘ യോഗ. മായാദിവേദൈ വിഭോ തദവൈ വിവർത്തഃ. യസ്തേ വിദായി സമയ സകൃതംഗ സംഗോ. ഭൂയാദ്ഗിരീയസി ഗുണാ പ്രസവസദീനാം. हरे कृष्णा प्रभु जी। हरे कृष्णा वरदान। जय माता जी। हरे कृष्णा चलो। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। देवहूतिरुवाच रात्थं ददद्विजवृषैदमोघयोग मायाधिभेतो हि विभो तदवैमि भर्तः। यस्ते वृथायि समयः सकृदङ्गसङ्गो भूयात् गिरीयसि गुणा प्रसवः सदीनाम्। हरे कृष्णा प्रभु जी। अंबुजदेवी माता जी। कृष्णा माता जी। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। देवहूतिरुवाच रात्तं वदद्विज वृषैतदमोघयोग मायाधिपेतो विभो तदवैमि भर्तः। यस्ते व्यथायि समयः सकृदङ्गं संगो भूयाद्गरीयसि गुणप्रसवसदीनाम्। हरे कृष्ण प्रभु जी। हरे मालती माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। देवहूतिरुवाच रातं वदद्विज वृषैतदमोघयोग मायाधिपेत्वयि विभो तदवै भर्ता। यस्ते व्यदायि समय सकृदङ्गसङ्गो भूयाद्गरीयसि गुणप्रसवसदीनाम्। हरे कृष्ण प्रभु जी। हरे कृष्णा जी। शारदा शिव उपासना देवी दास माता जी। हरे कृष्णा जी। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। देवहूतिरुवाच रात्तं वदति च वृषदे तदमोघयोग मायादिवेत्वयि विभो तदवैमि भर्तः। यस्ते व्यथायि समयः सकृदङ्गसङ्घो भूयात् गरीयसि गुणा प्रसवः सदीनाम्। हरे कृष्ण प्रभु जी। हरे कृष्णा माता जी। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। देवहूतिरुवाच रातं वदद्विज वृषैतदमोघयोग मायाधिपेत्वयि विभो तदवैमि भर्तः। यस्ते भेदायि समयः सकृदङ्गसङ्गो भूयात् गरीयसि गुण प्रसवसदीनाम्। हरे कृष्णा प्रभु जी। हरे निर्मला माता जी। हरे कृष्णा। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। देवहूतिरुवाच रात्थं वदद्विज वृषैतदमोघयोग मायाधिपेत्वयि विभो तदवैमि भर्तः। यस्ते व्यदायि समय सकृदङ्गसङ्गो भूयात् गरीयसि गुणा प्रसवः सदीनाम्। हरे कृष्ण प्रभु जी। हरे कृष्ण। शारदा जी नंबर माता जी। हरे कृष्णा जी।
ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ദേവഹൂതിരുവാച രാധം ബദ്ധിജവൃഷൈ തദമോഹയോഗ മായാധിപേ ത്വയി വിഭോ തദവൈമി ഭർത്തഃ യസ്തേഭ്യഥായി സമയ സഹൃദംഗസംഗോ ഭൂയാദ്ഗരീയസി ഗുണപ്രസവസദീനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവഹുതിരുവാച രാധം ബദദ്വിജവൃഷൈ തദമോഘയോഗ മായാധിപേ ത്വയി വിഭോ തദവൈരി ഭർത്തഃ യസ്തേഭ്യദായി സമയസകൃദംഗസംഘോ ഭൂയാദ്ഗരീയസി ഗുണപ്രസവസദീനാം. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. തങ്കമണി മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവഹൂതിരുവാച രാന്തം വദ ദ്വിജവൃഷൈ തതമോഘയോഗ മായാധിപേ ദ്വയി വിഭോ തദവൈമി ഭർത്തഃ യസ്തേഭ്യദായി സമയഃ സകൃദംഗസംഗോ ഭൂയാദ്ഗരീയസി ഗുണപ്രസവസദീനാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവഹുതിരുവാച രാധം ബദദ്വിജവൃഷൈ തദമോഘയോഗ മായാധിപേ ത്വയി വിഭോ തദവൈമി ഭർത്തഃ യസ്തേഭ്യദായി സമയഃ സകൃദംഗസംഗോ ഭൂയാദ്ഗരീയസി ഗുണ പ്രസവസദീനാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവഹൂതിരുവാച രാധം ബദദ്വിജവൃഷൈ തദമോഘയോഗ മായാധിപേ ത്വയി വിഭോ തദവൈമി ഭക്തഃ യസ്തേഭ്യദായി സമയഃ സകൃദംഗസംഗോ ഭൂയാദ്ഗരീയസി ഗുണപ്രസവസദീനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവഹൂതിരുവാച രാധം ബദദ്വിജവൃഷൈ തദമോഘയോഗ മായാധിപേ ത്വയി വിഭോ തദവൈമി ഭർത്തഃ യസ്തേഭ്യഥായി സമയഃ സകൃദംഗസംഗോ ഭൂയാദ്ഗരീയസി ഗുണപ്രസവസദീനാം. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചലോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവഹൂതിരുവാച രാധം ബദദ്വിജവൃഷൈ തദമോഘയോഗ മായാധിപേ ത്വയി വിഭോ തദവൈമി ഭർത്തഃ യസ്തേഭ്യദായി സമയഃ സകൃദംഗസംഘോ ഭൂയാദ്ഗരീയസി ഗുണപ്രസവസദീനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി കൃഷ്ണ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവഹൂതിരുവാച രാധം ബദദ്വിജവൃഷ ഏതദമോഘയോഗ മായാധിപേ ത്വയി വിഭോ തദവൈമി ഭർത്തഃ യസ്തേഭ്യദായി സമയഃ സകൃദംഗസംഗോ ഭൂയാദ്ഗരീയസി ഗുണപ്രസവസദീനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവഹൂതിരുവാച രാധം ബദദ്വിജവൃഷൈ തദമോഘയോഗ മായാധിപേ ത്വയി വിഭോ തദവൈമി ഭർത്തഃ യസ്തേഭ്യദായി സമയഃ സകൃദംഗസംഗോ ഭൂയാദ്ഗരീയസി ഗുണപ്രസവസദീനാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഗീതാശ്രീ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ. ഒരാള് ചൊല്ലിക്കും. ഗീതാശ്രീ മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ദേവഹൂതിരുവാച രാദ്ധം പദദ്വിജ വൃഷൈതദമോഘയോഗ മായാധിപേ ത്വയി വിപോ തദവൈമി ഭർത്തഃ യസ്തേഭ്യധായി സമയഃ സഹൃദംഗസംഗോ ഭൂയാദ്ഗരീയസി ഗുണ രസവസതീനാം. ഹരി കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. വാസന്ത മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവഹൂതിരുവാച രാധം വദതിജ വൃഷൈത അമോഘ യോഗം മായാതിവേ ത്വയി വിഭോ തദവൈമി ഭർത്താഃ യസ്തേഭ്യധായി സമയഃ സകൃദംഗസംഗോ ഭൂയാഗരീയസി ഗുണാ പ്രസവസതീനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാ ഭരതം മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആ ഓം ചൊല്ലി. നമോ ഭഗവതി വാസുദേവായ. ദേവഹൂതിരുവാച രാധം വദദ്വിജ വൃഷേതദ് അമോഘയോഗമായാധിപേ ത്വയി വിഭോ തദവൈമി ഭർത്തഃ യസ്തഭ്യദായി സമയഃ സഹൃദംഗസംഗോ ഭൂയാദ്ഗരീയസി ഗുണ പ്രസവസതീനാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാ സാർ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലി. നമോ ഭഗവതേ വാസുദേവായ. ദേവഹൂതി ഉവാച രാധം വദദ്വിജവൃഷൈ തദഘോ മോഘയോഗാം മായാധിപേ ത്വയി വിഭോ തദവൈമി ഭർത്താം യത്തേഭ്യദായി സമയഃ സകൃദംഗസംഗോ ഭൂയാദ്ഗിരീയസി ഗുണ പ്രസവസതീനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, എല്ലാവരും ആയെങ്കിൽ നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ദേവഹൂതി വാച. ദേവഹൂതി പറഞ്ഞു, രാതം അത് നേടി, ബദ തീർച്ചയായും, ദ്വിജവൃഷ ഓ ബ്രാഹ്മണനിൽ ശ്രേഷ്ഠനായവനെ, ഏതത് ഇത്, അമോഘ തെറ്റുപറ്റാത്ത യോഗമായ നിഗൂഢ ശക്തികളുടെ അതിബേ ഗുരു ത്വയി അങ്ങയിൽ, വിഭോ ഓ മഹത്വമുള്ളവനെ, തത് അത്, അവൈമി എനിക്കറിയാം, ഭർത്ത ഓ ഭർത്താവേ, യാ അത്. അത് ഏതു, തേ അങ്ങയാൽ, അഭ്യതായി നൽകപ്പെട്ടിരിക്കുന്നു, സമയ പ്രതിജ്ഞ ചെയ്തിരിക്കുന്നു, സകൃത് ഒരിക്കൽ, അംഗസംഘ ശാരീരിക സംയോജനം, ഭൂയാത് ആയിരിക്കാം, ഗരീയസി എപ്പോൾ വളരെ മഹത്വമുള്ള, ഗുണ വളരെ മഹത്തായ ഒരു യോഗ്യത, പ്രസവ സന്തതികൾ, സതീനാം പതിവ്രതയായ സ്ത്രീയുടെ. വർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ദേവഹൂതി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഭർത്താവയോ ബ്രാഹ്മണോത്തമ, അതീന്ദ്രിയ പ്രകൃതിയായ യോഗമായയുടെ സംരക്ഷണത്തിലായതിനാൽ അങ്ങ് അച്യുതങ്ങളായ സകല നിഗൂഢ ശക്തികളുടെയും ഗുരുവും പരിപൂർണത പ്രാപിച്ചവനുമാണെന്ന് എനിക്കറിയാം. പക്ഷെ മഹത്വമുള്ള ഒരു പതിയുടെ പതിവ്രതയായ പത്നിക്ക് സന്താനങ്ങൾ ഒരു യോഗ്യതയാകിയാൽ നമ്മുടെ ശാരീരിക സംയോജനം ഇപ്പോൾ സഫലമാകുമെന്ന് അങ്ങ് മുമ്പൊരിക്കൽ എനിക്ക് വാക്ക് നൽകിയിരുന്നു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ദേവഹൂതി ബദ എന്ന വാക്കിലൂടെ അവളുടെ സന്തോഷം പ്രകടിപ്പിച്ചു. തന്റെ ഭർത്താവ് അതീന്ദ്രിയ തലത്തിൽ ഉന്നതമായ ഉണർവിലും യോഗമായയുടെ സംരക്ഷണത്തിലുമാണെന്ന് അവൾക്കറിയാമായിരുന്നു. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ മഹാത്മാവുകൾ ഭൗതിക ശക്തിയുടെ നിയന്ത്രണത്തിന് കീഴിലല്ല. പരമോന്നതനായ ഭഗവാന് രണ്ട് ശക്തികളുണ്ട്, ഭൗതിക ശക്തിയും ആധ്യാത്മിക ശക്തിയും. ജീവശക്തികൾ പ്രാന്തീയ ശക്തികളാണ്. പ്രാന്തീയ ശക്തി എന്ന നിലയിൽ ഒരു വ്യക്തി ഭൗതിക ശക്തിയുടെയോ ആത്മീയ ശക്തിയുടെയോ യോഗമായുടെയോ നിയന്ത്രണത്തിന് കീഴിലായിരിക്കാം. അല്ലെ, ജീവികളെ എന്താ പറയാ, തടസ്ഥ ശക്തി എന്ന് പറയും. അല്ലെ, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, അല്ലെ, തടസ്ഥ ശക്തി, രണ്ടിനും ഇടയിലായിട്ടുള്ളതാണ് ജീവസത്തകൾ. ഒന്നിക്കല് ഇവിടെ പറയുന്നു ഭൗതിക ശക്തിയുടെയോ ആത്മീയ ശക്തിയുടെയോ നിയന്ത്രണത്തിൽ. കർദവ മുനി ഒരു മഹാത്മാവായിരുന്നതിനാൽ അദ്ദേഹം ആത്മീയ ശക്തിയുടെ വിധേയത്തിലായിരുന്നു. അദ്ദേഹം പരമോന്നതനായ ഭഗവാനുമായി നേരിട്ടുള്ള ബന്ധത്തിലായിരുന്നു എന്ന് സാരം. കൃഷ്ണാബോധമാണ് നിരന്തരമായ ഭക്തിയുത സേവനമാണ് ഇതിന്റെ ലക്ഷണം. ദേവഹൂതിക്ക് ഇത് അറിയാമായിരുന്നു. എങ്കിലും മുനിയുമായുള്ള ശരീര സംയോജനത്തിലൂടെ ഒരു പുത്രൻ ലഭിക്കുവാനുള്ള ആകാംക്ഷയിലായിരുന്നു അവൾ. തന്റെ മാതാപിതാക്കൾക്ക് ഭർത്താവ് നൽകിയിട്ടുള്ള വാഗ്ദാനത്തെ പറ്റി അവൾ അദ്ദേഹത്തെ അനുസ്മരിപ്പിച്ചു. ദേവഹൂതിയുടെ ഗർഭധാരണം വരെ മാത്രമേ ഞാൻ അവളുടെ ഭർത്താവായി തുടരുകയുള്ളൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാഗ്ദാനം. പതിവ്രതയായൊരു സ്ത്രീക്ക് ഒരു മഹത് വ്യക്തിത്വത്തിൽ നിന്നും പുത്രനെ ലഭിക്കുന്നത് അനുഗ്രഹീതമായിരിക്കുമെന്ന് അവൾ അദ്ദേഹത്തെ അനുസ്മരിപ്പിച്ചു. അവൾ ഗർഭവതിയാകാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. സ്ത്രീ എന്ന വാക്കിന്റെ അർത്ഥം
വികാസം എന്നാകുന്നു. ദമ്പതികളുടെ ശാരീരിക സംയോജനം അവരുടെ യോഗ്യതകളെ വികസിപ്പിക്കുന്നു. നല്ല മാതാപിതാക്കൾക്ക് ജനിക്കുന്ന മക്കൾ മാതാപിതാക്കളുടെ വ്യക്തിപരമായ യോഗ്യതകളുടെ വികാസങ്ങളാകുന്നു. ഇരുവരും കർദവമുനിയും ദേവഹൂതിയും ആത്മീയമായി ഉണർവുള്ളവരായിരുന്നു. അതിനാൽ ആദ്യം ഗർഭവതിയാകുവാനും അനന്തരം ദൈവകൃപയുടെയും ദൈവസ്നേഹത്തിന്റെയും അനുഗ്രഹത്തിനായി ചുമതലപ്പെടുത്തുവാനും ആഗ്രഹിച്ചു. ഉന്നത യോഗ്യതകളുള്ള ഭർത്താവിൽ നിന്നും അതേ യോഗ്യതകളുള്ള പുത്രനെ ലഭിക്കുക എന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ ഏറ്റവും വലിയ അഭിലാഷമാണ്. കർദവമുനിയെ ഭർത്താവായി ലഭിക്കുവാൻ അവസരം കൈവന്നതിനാൽ അദ്ദേഹവുമായുള്ള ശരീര സംയോഗത്തിലൂടെ ഒരു പുത്രന് ജന്മം കൊടുക്കുവാൻ ദേവഹൂതിയും ഇച്ഛിച്ചു. ശ്രീല പ്രഭുപാദ് കി ജയ്. ഓക്കെ, എല്ലാവരും തിരക്കിലാണ്, അതുകൊണ്ട് നമുക്കൊരു ശ്ലോകം എടുത്തിട്ട് നിർത്താം അല്ലെ. നാരായണൻ നമസ്തുത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർ ഭവതി നഷ്ടി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീ ഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമം. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരസംപ്രായ രാധികായ ദദായേ കൃഷ്ണായ കൃഷ്ണ ഭക്തായ ശ്രീല പ്രഭുപാദ് ജയ ഗുരുരാജ് ജയ നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ കൃഷ്ണ. ഓ ദേവഹൂതി ഇവിടെ പറയുന്നു കർദവമുനിയോട്, എന്റെ പ്രിയപ്പെട്ട ഭർത്താവേ, ഓ ബ്രാഹ്മണോത്തമ, അതീന്ദ്രിയ പ്രകൃതിയായ യോഗമായുടെ സംരക്ഷണത്തിനായതിനാൽ അങ്ങ് അച്യുതങ്ങളായ സകല നിഗൂഢ ശക്തികളുടെയും ഗുരുവും പരിപൂർണത പ്രാപിച്ചതുമാണെന്ന് എനിക്കറിയാം. പക്ഷെ മഹത്വമുള്ളൊരു പതിയുടെ പതിവ്രതയായ പത്നിക്ക് സന്താനങ്ങൾ ഒരു യോഗ്യതയാകിയാൽ നമ്മുടെ ശാരീരിക സംയോജനം ഇപ്പോൾ സഫലമാകുമെന്ന് അങ്ങ് മുമ്പൊരിക്കൽ എനിക്ക് വാക്ക് നൽകിയിരുന്നു. ഇവിടെ പറയുന്നത് കർദവമുനി ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അല്ലെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയല്ല യോഗമായയുടെ നിയന്ത്രണത്തിന് കീഴിലാണ് അല്ലെ. ഇവിടെ ഭാവാർത്ഥ ശിവപ്രഭുപാദർ പറയുന്നു 3 തരത്തിലുള്ള ശക്തിയുണ്ട് അല്ലെ. പരമോന്നതനായ ഭഗവാന് 2 ശക്തികളുണ്ട്, ഭൗതിക ശക്തിയും ആധ്യാത്മിക ശക്തി. പിന്നെ അത് കൂടാതെ ഉള്ളതാണ് ജീവസത്തകള് അല്ലെ, പ്രാന്തീയ ശക്തി എന്ന് പറഞ്ഞു, തടസ്ഥ ശക്തി അല്ലെ. അവർക്ക് 2 ഭാഗത്തേക്ക് വേണമെങ്കിൽ പോവാം. ഭഗവാന്റെ ബഹിരംഗ ശക്തിയായിരിക്കുന്ന മഹാമായയുടെ സ്വാധീനത്തിലേക്ക് പോവാം, അവിടേക്ക് പോവാം, അല്ലെങ്കിൽ ഭഗവാന്റെ അന്തരംഗ ശക്തിയായിരിക്കുന്ന യോഗമായയുടെ നിയന്ത്രണത്തിന് കീഴിലാവുകയും ചെയ്യും അല്ലെ. ഇവിടെ കർദവമുനി ഭഗവാന്റെ യോഗമായ ശക്തിയുടെ കീഴിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നു, അങ്ങ് അച്യുതങ്ങളായ സകല നിഗൂഢ ശക്തികളുടെയും ഗുരുവും പരിപൂർണത പ്രാപിച്ചവനുമാണെന്ന് എനിക്കറിയാം. അപ്പൊ അത്രയും മഹത്തരം ആയിട്ടുള്ള ഒരു പതിയുടെ ധർമ്മമാണ് തന്റെ പത്നിക്ക് ഒരു സൽസന്താനത്തെ നൽകുക എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ എന്റെ ആഗ്രഹം ഇപ്പോൾ സഫലമാകും എന്ന് ദേവഹൂതി ആഗ്രഹിക്കുന്നു. ഒരു ഭാവാർത്ഥ ശ്രീ പ്രഭുപാദർ പറഞ്ഞു അല്ലെ, നേരത്തെ ദേവഹൂതിയുടെ മാതാപിതാക്കൾക്ക് വാക്ക് നൽകിയിരുന്നു, ദേവഹൂതിയുടെ ഗർഭധാരണം വരെ മാത്രമേ ഞാൻ അവളുടെ ഭർത്താവായി തുടരുകയുള്ളൂ എന്നായി. ഭൗതികമായിട്ട് ആസ്വദിക്കുവാൻ വേണ്ടിയിട്ടല്ല അല്ലെ,
ഇത് ഭഗവാന്റെ തന്നെ അറേഞ്ച്മെന്റ് ആണ് അല്ലെ. ഇവിടെ ആരാണ് ഇനി പുത്രനായിട്ട് വരുന്നത്? സാക്ഷാൽ ഭഗവാൻ തന്നെ കപിലദേവനായിട്ട് അല്ലെ. ഓ, അതാണ് ഭഗവാനാണ് ഇങ്ങനെയുള്ള ഈ ബന്ധങ്ങൾ നൽകിയിട്ടുള്ളത് അല്ലെ. കർദമമുനി ഭഗവാനോട് പ്രാർത്ഥിക്കുകയതില്ല, എനിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു പത്നിയെ ലഭിക്കണം, ഒരു പെൺകുട്ടിയെ ലഭിക്കണമെന്ന് അല്ലെ. ഭഗവാൻ അതിലും ആഗ്രഹിച്ചതിലും വളരെ നല്ലൊരു സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ തന്നെ നൽകുകയുണ്ടായി അല്ലെ. രാജകുമാരി സ്വയംഭൂമനു ചക്രവർത്തിയുടെ മകളെ തന്നെ നൽകുകയുണ്ടായി. നേരത്തെ പറഞ്ഞു, ഭർത്താവ് ചെയ്തിട്ടുള്ള ആ എല്ലാ വ്രതങ്ങളുടെയും ധ്യാനത്തിന്റെയും തപസ്സിന്റെയും എല്ലാറ്റിന്റെയും ഫലങ്ങള് ദേവഹുതിക്ക് വാഗ്ദാനം നൽകപ്പെട്ടു എന്ന്. അപ്പൊ ഇവിടെ ഇപ്പോഴൊരു പുത്രനെ ലഭിക്കുവാനുമായിട്ടും ആഗ്രഹിക്കുന്നു. ഇവിടെ പറയുന്നു, അദ്ദേഹത്തിന്റെ വാഗ്ദാനം പതിവ്രതയായ ഒരു സ്ത്രീക്ക് ഒരു മഹത് വ്യക്തിത്വത്തിൽ നിന്നും പുത്രനെ ലഭിക്കുന്നത് അനുഗ്രഹീതമായിരിക്കുമെന്ന് അവൾ അദ്ദേഹത്തെ അനുസ്മരിപ്പിച്ചു. അവൾ ഗർഭവതിയാകാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. പ്രഭദ്ര പറയുന്നു, സ്ത്രീ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ വികാസം എന്നാകുന്നു. ഒരു വിവാഹം കഴിച്ച് ഒരു സ്ത്രീയുടെ ആഗ്രഹമാണ് ഒരു സന്താനം ഉണ്ടായിട്ട് കാണാനായിട്ട്. സാധാരണ ആൾക്കാരൊക്കെ ചോദിക്കുന്ന ചോദ്യം അല്ലെ, കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ ചോദിക്കും, നീ കല്യാണം കഴിച്ചില്ലേ, ഇതുവരെ കല്യാണം ഒന്നും ആയില്ലേ നൽകും അല്ലെ. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ചോദിക്കും, നീ കുട്ടിയൊന്നും ആയില്ലേ എന്ന് അല്ലെ. അങ്ങനെയാണ് പൊതുവെയുള്ള ആൾക്കാരുടെ അല്ലെ. ഒരു കുട്ടി ഉണ്ടാവുന്നതും ഇതൊക്കെ നമ്മുടെ കർമ്മഫലത്തിനനുസരിച്ചാണ് അല്ലെ. നമ്മുടെ ഗർഭപാത്രത്തിൽ ഒരു ആത്മാവ് വരുവാനായിട്ട് അങ്ങനെ ഒരു കർമ്മം ഉണ്ടെങ്കിൽ, കർമ്മഫലം ഉണ്ടെങ്കിൽ അതിനെ അനുസരിച്ചുള്ള ഒരു ആത്മാവ് വരും അല്ലെ. അപ്പൊ അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കണമെന്നില്ല അല്ലെ. അപ്പൊ അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ സങ്കടപ്പെടാനായിട്ടില്ല. അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? അവര് പരിപൂർണമായിട്ടും ഭഗവാന്റെ സേവനത്തിനായിട്ട് അവരുടെ ജീവിതം മാറ്റിവെക്കണം. ഒരു കുട്ടി ഉണ്ടാവുമ്പോൾ ആ കുട്ടിയുടെ കാര്യം കൂടി നോക്കേണ്ടതായിട്ട് വരും അല്ലെ. അങ്ങനെ ഇല്ലെങ്കിൽ അവരുടെ ജീവിതം എന്തിനു വേണ്ടിയിട്ടാണ്? പൂർണ്ണമായിട്ടും ഭഗവത് സേവനത്തിനായിട്ട് നീക്കിവെക്കണമെന്നാണ്. പ്രഭുപാദർ പറയും, പ്രഭുപാദരുടെ ശിഷ്യകളൊക്കെ കുട്ടികളൊക്കെ ഉള്ളവരായിരുന്നു. അപ്പൊ പ്രഭുപാദർ പറയും, നിങ്ങളുടെ ആദ്യത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ കുട്ടികളെ കൃഷ്ണാബോധം പരിശീലിപ്പിച്ച് അവരെ കൃഷ്ണാബോധത്തിൽ വളർത്തുക എന്നുള്ളതാണ്. അതാണ് നിങ്ങളുടെ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. അതാണ് നിങ്ങളെ വിഗ്രഹത്തിനെ ആരാധിക്കുന്നത് പോലെ, വിഗ്രഹത്തിന് ഭഗവാന് എല്ലാം നൽകുന്നത് പോലെ നിങ്ങൾ ആ കുട്ടികൾക്കും എല്ലാം നൽകുക, പ്രസാദമൊക്കെ നൽകുക, അവരെ നല്ല രീതിയിൽ വളർത്തുക, അവരെ കൃഷ്ണാബോധവാന്മാരാക്കി വളർത്തുക. അവര് വൈഷ്ണവരായി തീർന്നാൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന്. അപ്പൊ നമ്മളാകുന്നതല്ല വൈഷ്ണവരാകുന്നതല്ല, നമ്മള് ശുദ്ധ ഭക്തരാകുന്നത്. നമ്മുടെ കുട്ടികളെ കൂടി ഭഗവാന്റെ ഭക്തന്മാരാക്കുക എന്നുള്ളതാണ് ഒരു മാതാപിതാക്കളുടെ ചുമതലയായിരുന്നു. അപ്പൊ അങ്ങനെ കുട്ടികൾ ഇല്ലെങ്കിൽ എന്താണ്, അവർ വിഷമിക്കേണ്ടതായിട്ടില്ല. അവർക്ക് അവരുടെ ജീവിതം ഭഗവത് സേവനത്തിനായിട്ട് നൽകാനുള്ളതായിട്ട് അല്ലെ. പൂന്താന തിരുമേനിയുടെ ഒക്കെ ആ ലീലകള് നമ്മൾ കണ്ടിട്ടില്ലേ അല്ലെ. പൂന്താന തിരുമേനിക്ക് ഒരു ഉണ്ണി ഉണ്ടായിട്ട് അത് ചെറിയ പ്രായത്തിൽ തന്നെ തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോവുകയുണ്ടായി അല്ലെ. പിന്നെ പൂന്താന തിരുമേനി ആരാണ്? ഭഗവാനെയാണ് ഉണ്ണിയായിട്ട് കണ്ടിട്ട് എപ്പോഴും ലാളിച്ചിരുന്നു അല്ലെ. പൂന്താന തിരുമേനി തന്നെ പറയും അല്ലെ, ഉണ്ണിക്കണ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ വേറെ വേണമോ മക്കളായിരുന്നു അല്ലെ. ഭഗവാൻ തന്നെ അങ്ങനെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാൻ തന്നെ ഉണ്ണിയായിട്ട് അവർ സന്തോഷം അല്ലെ. പലരും കാണാം, അവര് കുട്ടികൾ ഇല്ലെങ്കിലും അവരെ ഉണ്ണിക്കണ്ണനെ സ്വന്തം കുട്ടിയായി കണ്ടു കരുതിക്കൊണ്ട് അതിന് നിവേദ്യങ്ങളെ സമർപ്പിക്കുന്നു, വസ്ത്രങ്ങൾ അണിയിക്കുന്നു, ആഭരണങ്ങൾ. അപ്പൊ ഇവിടെ കർദമമുനിയും ദേവഹുതിയും അത്രയും മഹാത്മാക്കളായിട്ടുള്ള വ്യക്തികളാണ് അല്ലെ. അതുകൊണ്ടാണ് അവർക്ക് ഭഗവാൻ തന്നെ പുത്രനായിട്ട് വരുന്നത്.
ദമ്പതികളുടെ ശാരീരിക സംയോജനം അവരുടെ യോഗ്യതകൾ നല്ല മാതാപിതാക്കൾക്ക് ജനിക്കുന്ന മക്കൾ മാതാപിതാക്കളുടെ വ്യക്തിപരമായ യോഗ്യതകളുടെ വികാസങ്ങളാവുന്നു. ഇരുവരും കർദവമുനിയും ദേവഹുതിയും ആത്മീയമായ ഉണർവുള്ളവരായിരുന്നു. അതിനാൽ ആദ്യം ഗർഭവതിയാകാനും അനന്തരം ദൈവകൃപയുടെയും ദൈവസ്നേഹത്തിന്റെയും അനുഗ്രഹത്തിനായി ചുമതലപ്പെടുത്തുവാനും ആഗ്രഹിച്ചു. ഇവിടെ ദേവഹുതി കർദവമുനിയോട് അല്ലെ സ്നേഹത്തോടെ വിനയത്തോടെ ആ ഒരു ആവശ്യം ഉന്നയിക്കുകയാണ് ചെയ്തത്. നമ്മളിന്ന് നേരത്തെ കണ്ടു ഹിരണ്യകശിപും ജനിച്ചത് അല്ലെ കശ്യപനെ ദിതി സന്ധ്യാസമയത്ത് പ്രാപിക്കുകയുണ്ടായി അല്ലെ നിർബന്ധിക്കുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട് അങ്ങനെയുള്ള അസുര സന്തതികൾ ഉണ്ടാവുകയുണ്ടായി അല്ലെ. എന്നാൽ ഒരു അനുഗ്രഹം കൂടി ലഭിച്ചു അല്ലെ. പുത്രന്മാരുടെ പുത്രൻ ഭക്തനായിത്തീരുന്നു. എന്നാൽ ഇവരുടെ കാര്യത്തിൽ ഇവിടെ ദേവഹുതി അങ്ങനെ ഒരു എടുത്തുചാട്ടമല്ല, നേരത്തെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം എനിക്കിപ്പോഴ് ഒരു കുട്ടിയെ നൽകാനായിട്ട് അങ്ങ് കാരുണ്യം കാണിക്കണമെന്ന് ഇവിടെ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഭഗവാന്റെ ഭക്തന്മാർക്ക് അവരുടെ കുടുംബത്തിലെ ഭക്തന്മാര് തന്നെ ഇവിടെ ജനിക്കും അല്ലെ. അപ്പൊ അങ്ങനെ ഗർഭധാന സംസ്കാരം പ്രകാരം പറയും അങ്ങനെയുള്ള ആ ദമ്പതികള് ഭഗവാന്റെ സേവനത്തിനായിട്ട് അല്ലെ അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ജന്മം നൽകുന്നു. അവരെന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവത് സേവനങ്ങൾ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് അല്ലെ. ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് അങ്ങനെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് കൃഷ്ണാബോധത്തിന്റെ കുട്ടികളാണ് 100 കുട്ടികൾ വരെ ജന്മം നൽകാനാണ് തയ്യാറ്. ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് സന്യാസിയാണ് അല്ലെ. അങ്ങനെ അത്ര പോലും പറയുന്നുണ്ട്. കുട്ടികളെ കൃഷ്ണാബോധവാന്മാരെ കൃഷ്ണാബോധത്തിൽ വളർത്തുക എന്നതാണ് യഥാർത്ഥത്തിൽ മാതാപിതാക്കളുടെ ചുമതല. ഉന്നത യോഗ്യതകളുള്ള ഭർത്താവിൽ നിന്നും അതേ യോഗ്യതകളുള്ള പുത്രനെ ലഭിക്കുക എന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ ഏറ്റവും വലിയ അഭിലാഷമാണ്. കർദവമുനി ഭർത്താവായി ലഭിക്കുവാൻ അവസരം കൈവന്നതിനാൽ അദ്ദേഹവുമായുള്ള ശരീര സംയോഗത്തിലൂടെ ഒരു പുത്രന് ജന്മം കൊടുക്കുവാൻ ദേവഹുതിയും ഇച്ഛിച്ചു. ഇവിടെ ഇവർക്ക് ഭഗവാനാണ് പുത്രനായിട്ട് വരുന്നത് അല്ലെ. ഭഗവാന്റെ തന്നെ ആഗ്രഹങ്ങളാണ്. ഭഗവാനാണ് തീരുമാനിക്കുന്നത് ആരായിരിക്കണം എന്റെ മാതാപിതാക്കൾ എന്നുള്ള കാര്യം അല്ലെ. നമ്മളെ പോലെയല്ല. നമ്മളെ കർമ്മഫലത്തിനനുസരിച്ചിട്ട് ഓരോ മാതാവിന്റെ ഗർഭപാത്രത്തിൽ അല്ലെ. നമ്മളെ നിർബന്ധമായിട്ടും ആ മാതാവിന്റെ ഗർഭപാത്രത്തിൽ. എന്നാൽ ഇവിടെയല്ല. ഭഗവാൻ അവതരിക്കുമ്പോൾ ഭഗവാൻ ആദ്യമേ തീരുമാനിക്കുന്നു ആരായിരിക്കണം എന്റെ മാതാപിതാക്കൾ. ഇവിടെ കപിലദേവൻ ഭഗവാന്റെ തന്നെ അവതാരമാണ്. ആ കപിലദേവൻ തീരുമാനിച്ചു ഞാൻ ദേവഹുതിക്കും കർദവമുനിക്കും പുത്രനായിട്ട് അവതരിക്കുവാനായിട്ട്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. എന്താ പറയാ, എല്ലാവരും വിഷുവായിട്ട് ഞാൻ നിങ്ങളുടെ കൂടുതൽ സമയം എടുക്കുന്നില്ല. എല്ലാവരും തിരക്കിലാണ്. സദ്യയൊക്കെ ഉണ്ടാക്കണം. മക്കളെയും കൊച്ചു മക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഞങ്ങൾ വന്നിട്ട് ഞങ്ങളെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള പരാതിയും വേണ്ട അല്ലെ. പക്ഷെ നല്ലൊരു ദിവസമായിട്ട് നമ്മൾ ഇന്ന് ഭഗവാന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാതിരിക്കണ്ട എന്ന് വെച്ചിട്ടാണ് അല്ലെ. നമ്മളെപ്പോഴും ഭഗവാനെ ഓർക്കും അല്ലെ. ഭഗവാൻ വിചാരിക്കും അവരിന്ന് ഉത്സവമാണ്, അവർക്ക് സന്തോഷമുള്ള ദിവസമാണ്, അതുകൊണ്ട് ഇന്നെന്റെ ഭാഗവതം ക്ലാസ് വേണ്ട എന്ന് വെച്ചു. അങ്ങനെ പറ്റരുത് അല്ലെ. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത്. ഓക്കെ, എല്ലാവർക്കും നന്ദി. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും വിശ്വാസംസരം. എപ്പോഴും ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവട്ടെ. ഭക്തിയും കൃഷ്ണഭക്തിയും അതിന്റെ കൂടെ തന്നെ ഐശ്വര്യങ്ങളും എല്ലാം സുഖവും സന്തോഷമൊക്കെ നിലനിൽക്കട്ടെ എപ്പോഴും. എല്ലാവർക്കും നന്ദി. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യവച പതിദാനാം പാവനേഭ്യോ വൈഷ്ണവ ആനന്ദകോടി വൈഷ്ണവൃന്ദക്ക് ജയ്. ശ്രീപ്രഭുപാദ് ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. വിശ്വാസംസകൾ എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിശ്വാസം. ഹരേ കൃഷ്ണ.